ഞങ്ങളിത് ആ ബോട്ടിൽ കയറിയേക്കാണ്. ബോട്ടിൽ ആദ്യമായിട്ടാണ് കയറണേ. ഇപ്പോഴത്തെ ഫോട്ടോസൊക്കെ കിട്ടി. അപ്പോൾ കുണ്ടള ഡാമിലെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളിനി അടുത്തായിട്ട് പോകുന്നത് മാട്ടുപ്പെട്ടിയിലോട്ടാണ്. അപ്പോൾ ഞങ്ങൾ കുണ്ടള ഡാമിൽ നിന്ന് വരുന്ന വഴിക്ക് ഇതാ ഇവിടെ കുറച്ച് ആനേനെ കണ്ടു. അടുത്തതായിട്ട് നമ്മൾ വന്നേക്കുന്നത് ഇവിടുത്തെ ഒരു ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ്. ഹലോ, അപ്പോൾ മൂന്നാമത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അടിമാലി എത്തിയേക്കാണ്. പിന്നെ ഇപ്പോൾ അടിമാലിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഹസ്ബൻഡിന് നാളെ അടിമാലിൽ വർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പെരുമ്പാവൂർക്ക് പോകുന്നില്ല. ഇന്നിപ്പോൾ അടിമാലിൽ തന്നെ റൂം ബുക്ക് ചെയ്തിട്ട് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇനി കാണിച്ചു തരാം.